ശ്രദ്ധ ക്ഷണിക്കുന്നു. ഹലോ മോളെ കാതറിൻ, ഇപ്പൊ എവിടെ എത്തി? ഹലോ ടീച്ചർ, ഞങ്ങളുടെ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കയറി. ശരി ശരി, മത്സരം ആരംഭിച്ചു കേട്ടോ. വേഗം തന്നെ സ്റ്റേജിന് മേലെ ഹാളിലേക്ക് വാ. ഹായ് ടീച്ചർ. ഹലോ മോളെ, പപ്പ വന്നില്ലേ? വന്നിട്ടുണ്ട്, സ്റ്റേജിന് മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ദാ മോളെ ചെസ് നമ്പർ വിളിക്കുമ്പോഴത്തേക്കും സ്റ്റേജിലേക്ക് ചെല്ലണം കേട്ടോ. ഞാൻ കഥാപ്രസംഗത്തിൽ വന്നിട്ടുള്ള കുട്ടികളെ നോക്കട്ടെ. അപ്പൊ ശരി മോളെ. ശരി ടീച്ചർ, പിന്നെ പ്രാർത്ഥിക്കണം കേട്ടോ. ഒരറിയിപ്പുണ്ട്. കഥാപ്രസംഗത്തിന് പേര് കൊടുത്തിട്ടുള്ള കുട്ടികൾ സ്റ്റേജ് നമ്പർ 5 നിന്നും ചെസ് നമ്പർ വാങ്ങേണ്ടതാണ്. കഥാപ്രസംഗ മത്സരം ഉടനെ ആരംഭിക്കുന്നതാണ്. എന്താ മോളെ എന്നിങ്ങനെ അന്തം വിട്ട് നോക്കുന്നേ? അയ്യോ, ഞാൻ ആന്റി അല്ല നോക്കിയത്. ആന്റി ഉടുത്തിരിക്കുന്ന സാരിയാ. ഇതേ സാരി എന്റെ അമ്മയ്ക്കുമുണ്ട്. ആണോടാ? ഈ സുന്ദരി വാവേന്റെ പേരെന്താ? എന്റെ പേര് കാതറിൻ. ഓ, മനസ്സിലായി. കഥാപ്രസംഗത്തിനും മോണോ ആക്ടിനും എന്തിന് 10 കന്നഡ വരെ തുടർച്ചയായി സമ്മാനം വാങ്ങിക്കുന്ന ആ കൊച്ചു മിടുക്കി നീയാണല്ലേ? ആട്ടെ, ഇത് എങ്ങോട്ടേ ധൃതി പിടിച്ച് ഓടുന്നേ? വണ്ടിയിൽ നിന്നും വെള്ളം എടുക്കാൻ മറന്നു, അതെടുക്കാൻ പോകുക. വേണ്ട വേണ്ട വേണ്ട, മത്സരം ഇപ്പോൾ തന്നെ തുടങ്ങും. മോൾക്ക് ആന്റി വെള്ളം തരാം. മോള് രാവിലെ എന്താ കഴിച്ചേ? ചപ്പാത്തിയും ചിക്കൻ കറിയും. ചുമ്മാതല്ല മോളെ, ഈ ചപ്പാത്തിക്ക് ഒരു കുഴപ്പമുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം ചോദിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് മോളിലെ എംസ് മുഴുവൻ കുടിച്ചോട്ടോ, അല്ലെങ്കിൽ പിന്നെ ദാഹിക്കും. Chess number 7, please on the stage. I repeat, chess number 7, please on the stage. ആന്റി, ദേ എന്റെ ചെസ് നമ്പറെ വിളിച്ചേ, ഞാൻ പോട്ടെ. മാന്യ സദസ്സിന് വന്ദനം. കൊപ്പം വിജയന്റെ ഗാന്ധാരി വീണ്ടും കരയുന്നു എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കുന്നത്. കുരുക്ഷേത്രമുണരുന്നു വീണ്ടും കബന്ധങ്ങൾ ഇനി വണ്ടി വിളിക്കണ്ട. എന്റെ മോൾ ചക്ക പൊട്ടി മരിച്ച വീട് കിടക്കണം കാണുന്ന. എന്റെ മോളുടെ ജീവൻ എടുത്തത് ആരാണെന്ന് മത്സരവേദി എതിരാളിയെ നിഷ്കരണം വെട്ടിവീഴ്ത്തി വിജയം ആഘോഷിക്കുന്ന ചേകവന്റെ അന്തത്തട്ടായി മാറുന്നെന്ന് പറ സാറേ, പറ. അങ്ങനെയുള്ള മത്സരങ്ങൾ നമുക്ക് എന്തിനാ സാറേ? ഇനി ഒരു കുടുംബത്തിന്റെ കണ്ണീരോർമ്മകളാകുന്ന മത്സരവേദി നമുക്ക് വേണ്ട സാറേ, വേണ്ട. ഇതൊരു മകൾ നഷ്ടപ്പെട്ട ഒരു അച്ഛന്റെ അപേക്ഷയാണ്. ഇന്ന് എന്റെ മോള് ചൊല്ലിയ ആ കവിതയിൽ ഒത്തിരി ഇഷ്ടമുള്ള ആ വരികൾ ഞാനിന്ന് അവക്കായി പാടുകയും വീണ്ടും മാമാങ്ക
രീതികൾ കൂട്ടുക, പുതിയ ചാവേറുകളെ സൃഷ്ടിച്ചെടുക്കുക. ബുദ്ധിയില്ലാത്തൊരു പാവങ്ങളെ ശുദ്ധി വരത്തിന് വിജയിയായി തീരുക. എങ്കിലും കരയുക മാതാവിന്, മക്കളെ ഓർത്ത്